ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ ആഫ്രിക്കൻ ലവ് ബേർഡ്സിലെ മാസ്ക്ഡ് സ്പീഷീസിനെ കുറിച്ചാണ്. നിങ്ങളുടെ ഫാമിലുള്ള മറ്റു വെറൈറ്റീസിനെ കുറിച്ച് അറിയാൻ മുകളിൽ കാണുന്ന ഐ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മാസ്ക്ഡ് വെറൈറ്റീസിൽ ഗ്രീൻ, ബ്ലൂ, വയലറ്റ്, മാവോ, കൊബാൾട്ട് എന്നീ കളറുകളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇതിൻ്റെ തലയിൽ റൗണ്ട് ഷേപ്പിൽ ബ്ലാക്ക് കളർ കാണപ്പെടുന്നു. ഇതിൻ്റെ ക്വാളിറ്റി എടുത്തു കാണിക്കുന്ന ഒരു പ്രധാന ഘടകം ഈ ബ്ലാക്ക് കളർ തന്നെയാണ്. മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡുള്ള ഈ സ്പീഷ്യസ് കേരളത്തിൽ 25,000 രൂപ വരെ ഒരു പെയറിനാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗ്രീൻ മാസ്ക് വെറൈറ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഹെഡ് ബ്ലാക്കിഷ് ബ്രൗൺ കളറിലും കോളർ യെല്ലോ കളറും ബോഡി ഗ്രീൻ കളറുമാണ്. ഇതിൻ്റെ കണ്ണിന് ചുറ്റും വൈറ്റ് കളറിൽ റിംഗ് കാണപ്പെടുന്നു. ഇതിൻ്റെ ബീക്ക് റെഡ് കളറുമാണ്. ഇതിൻ്റെ ഫാമിലി പാരറ്റും നേറ്റീവ് നോർത്ത് ഈസ്റ്റ് ടാൻസാനിയയുമാണ്. ഇതിൻ്റെ സൈസ് 14.5 സെൻറ്റിമീറ്റർ ലോങ്, വെയ്റ്റ് 43 ഗ്രാം. ഇതിൻ്റെ ലൈഫ് സ്പാൻ 15 to 20 ഇയേഴ്സുമാണ്. ഇതിൻ്റെ ഫീമെയിൽ മെയിൽ പെൽവിക് ബോൺ എക്സാമിൻ വഴിയോ DNA ടെസ്റ്റിംഗ് വഴിയോ കണ്ടുപിടിക്കാവുന്നതാണ്. ഇത് പൊതുവെ കാം ആൻഡ് ക്വയറ്റ് ആണ്. ഇതിന് തിന, സൺഫ്ലവർ സീഡ്, വീറ്റ്, ബീട്രൂട്ട്, ക്യാരറ്റ്, ആപ്പിൾ, ഗോവ, ഗ്രീൻ പീസ് എന്നിവയൊക്കെ കൊടുക്കാവുന്നതാണ്. 4 to 6 months ആയിരിക്കുമ്പോൾ തന്നെ ഇതിനെ പെയർ ചെയ്യാം. ഇവർക്ക് മെയിനായിട്ട് വരുന്ന ഡിസീസസ് ആണ് പോക്സ് ആൻഡ് ഐ ഡിസീസസ്. ഇതിന് 2 feet ലെങ്ത്, 1.5 feet ഹൈറ്റ്, 1.5 feet വിഡ്ത്ത് കേജ് ആണ് ആവശ്യമായി വരുന്നത്. ഇതിൻ്റെ കൂട്ടിൽ ചെറിയ കോക്കനട്ട് ഫൈബർ അല്ലെങ്കിൽ ചകിരിയിട്ട് കൊടുക്കാം. ഇവർ അതിനെ നെസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയി കൂട് കൂട്ടുന്നു. മാസ്ക് വെറൈറ്റീസിൻ്റെ പ്രത്യേകത ഇവർ കൂട് കെട്ടി പിന്നെ മുട്ടയിടുന്നു എന്നതാണ്. കൂടുതലായി ഫീമെയിലാണ് കൂട് കെട്ടാൻ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. കൂട് കെട്ടിയതിന് ശേഷം 4 മുതൽ 8 ദിവസങ്ങൾക്കകം മുട്ടയിടുന്നു. ഏകദേശം 23 ദിവസം കഴിഞ്ഞ് മുട്ട വിരിയുന്നു. കുഞ്ഞുങ്ങൾ 42 ദിവസം കഴിഞ്ഞ് അത് തനിയെ ഫുഡ് കഴിച്ച് പറക്കാൻ തുടങ്ങുന്നു. ഈ 42 ദിവസം കഴിഞ്ഞ് ഒരു 10 മുതൽ 12 ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇവരെ പേരൻസിൽ നിന്ന് പിരിച്ച് സെപ്പറേറ്റ് കേജിൽ ആക്കേണ്ടത്.